ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. ഇപ്പൊ പനിക്കാലമാണ്, അതിന്റെ ഇടയിൽ കുറെ പേര് കമന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ കൗണ്ട് കൂടുന്നതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരുമോ, എന്താണിത്, എന്താണ് ഇതിന്റെ സിഗ്നിഫിക്കൻസ് റെലവൻസ് എന്നുള്ള കാര്യം, അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എപ്പോഴൊക്കെയാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ചെയ്താൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളതിനെ കുറിച്ച്. അപ്പോ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പൊ പലർക്കും എന്നും പനിയാണ്. പനിയൊന്നും മാറി സ്കൂളിൽ രണ്ടു ദിവസം വിടുമ്പോഴേക്കും പിന്നെയും പനിക്കുകയാണ്, പിന്നെ നാലു ദിവസം പോകുന്നില്ല. പലരും പറയുന്നുണ്ട് രണ്ടാഴ്ച പോലും അടുപ്പിച്ച് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല, വിട്ടുമാറാത്ത പനി, ഇതെന്തോ ഒരു കുഴപ്പം എന്റെ കുട്ടിക്ക് ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഒരു ഇൻഫെക്ഷൻസിന്റെ നല്ലൊരു പീക്കിലാണ് നിൽക്കുന്നത്, മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിപ്പിക്കുക എന്നുള്ള കാര്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ എപ്പോഴാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടിക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം നല്ല പനിയൊക്കെ ഉണ്ടെങ്കിൽ അത് മൂന്നാമത്തെ നാലാമത്തെ ദിവസം ആകുമ്പോഴേക്കും അത് കുറഞ്ഞു പൊക്കോളും. അല്ല, കുഞ്ഞു വല്ലാണ്ട് ക്ഷീണിച്ച് കിടക്കുകയാണ്, തളർന്ന് കിടക്കുകയാണ്, ഒന്നും കുടിക്കുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം. പനി നീണ്ടു നിൽക്കുകയാണ്, ഒരാഴ്ചയിലേറെ നീണ്ടു നിൽക്കുകയാണ്, വളരെ ശക്തിയുള്ള പനിയാണ്, കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിച്ച് തളർന്ന് കിടക്കുന്നു, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്നത് കുറവാണ്, മൂത്രം ഒഴിക്കുമ്പോൾ വേദനയുണ്ട്, വയറിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അതേ രീതിയിൽ വയർ വല്ലാണ്ട് വീർത്തിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ബ്ലഡ് ടെസ്റ്റിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് കുട്ടികളുടെ ബ്ലഡിലുള്ള കൗണ്ടുകൾ തന്നെയാണ്. ഓരോ കൗണ്ടും ഓരോ അസുഖങ്ങളും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ന്യൂമോണിയ ഉള്ള പോലെ ആയിരിക്കില്ല ഡെങ്കിപ്പനിയിൽ, അങ്ങനെ ആയിരിക്കില്ല എലിപ്പനിയിൽ, അങ്ങനെ ഓരോന്നിലും കൗണ്ടുകൾ വ്യത്യസ്തമാണ്. അപ്പം ഈ കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വെള്ളരക്താണുക്കളുടെ തോത് കൂടുന്നതാണ്. ഒരു ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അതിന് പുറന്തള്ളാൻ വേണ്ടി കുറേ സോൾജിയേഴ്സിനെ ഇറക്കും. അപ്പോൾ അതിൽ ഒരാളാണ് ചുവന്ന രക്താണ്, സോറി വെള്ളരക്താണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കൗണ്ട്സ് കൂടുന്നത്. അപ്പോൾ കൗണ്ട് കൂടിയെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്തോ ഒരു രോഗമാണ് ഉള്ളിലുണ്ട്, നമുക്കതിനെ പുറത്ത് ചാടിച്ചേ പറ്റുള്ളൂ നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ എന്നുള്ളത് രീതിയിലാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു കൗണ്ട്, യൂഷ്വലി കുട്ടികൾക്ക് 11,000 മുകളിലാണ് വെള്ളരക്താണുക്കളുടെ അളവെങ്കിൽ അതിന് കൗണ്ട് കൂടിയെന്ന് തന്നെയാണ് നമ്മൾ പറയുക. അപ്പോൾ അതിൻ്റെ സോഴ്സ് എവിടെയാണ് ഇൻഫെക്ഷൻ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ അതിനായിട്ട് ചികിത്സിക്കുക. ചികിത്സിച്ചിട്ട് നോക്കുമ്പോൾ ഈ കൗണ്ട്സ് കുറയുകയും ചെയ്യും, കുഞ്ഞു ബെറ്റർ ആവുകയും ചെയ്യും. അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം. സെക്കൻഡ്, നമുക്ക് മൂത്രത്തിൽ മഞ്ഞ കളറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, കുഞ്ഞിന് വല്ലാണ്ട് ക്ഷീണം ഉണ്ടെങ്കിൽ നമ്മൾ ലിവറിൻ്റെ ടെസ്റ്റുകൾ, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്നുള്ളത് ചെയ്യും. അതിലാണ് നമുക്ക് മഞ്ഞപ്പിത്തം അങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാവുക. കുഞ്ഞ് പനിയുണ്ട്, ഛർദ്ദിക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പനിയുടെ ഭാഗമായിട്ടുള്ള ഛർദ്ദിയാവാം, അല്ലെങ്കിൽ മൂത്രത്തിലുള്ള ഇൻഫെക്ഷൻ ആവാം. അപ്പോൾ യൂറിനൊന്നും ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മളൊക്കെ നമ്മുടെ പേഷ്യൻസിനോട് പറയാം നല്ല ഹൈ ഫീവറും ഛർദ്ദിയൊക്കെ ഉണ്ടെങ്കിൽ യൂറിനൊന്ന് ടെസ്റ്റ് ചെയ്തോളൂ, കാരണം അതെന്തായാലും കുഞ്ഞിനെ വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, യൂറിൻ കിട്ടുന്നില്ല. അപ്പം എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ എന്നുള്ള കാര്യം. പിന്നീട് നമുക്ക് ദേഹത്തൊക്കെ ചുവന്ന പുള്ളികൾ, ചുവന്ന പുള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന റാഷസ് പോലെയല്ല, തരിതരിപ്പല്ല, അല്ലാതെ ബ്ലഡ് പോലെയുള്ള കുത്തുകൾ ഉണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അത് ബ്ലഡ് കട്ട പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ചില സാധനങ്ങളാണ് പ്ലേറ്റ്ലെറ്റ്സ്. അപ്പോൾ ചില പനികളിൽ പ്ലേറ്റ്ലെറ്റ് കുറയും, പ്ലേറ്റ്ലെറ്റ് കുറയുമ്പോഴാണ് ഈ ചുവന്ന കുത്തുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ ഉള്ളിലേക്ക് ബ്ലീഡിങ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഞാൻ ഈ പറഞ്ഞ സന്ദർഭങ്ങളിലാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതും. അപ്പോൾ അതിനനുസരിച്ച് എല്ലാം ഒറ്റ ഇതിൽ നമുക്ക് പറഞ്ഞുതരാൻ പറ്റില്ല, പലതിലും പലതാണ്. അപ്പോൾ ഇങ്ങനെയല്ല, ചില കൗണ്ടുകൾ കൂടുകയും ചില കൗണ്ടുകൾ കുറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിനെ സീരിയസ് ആയിട്ട് എടുത്ത് അതിനനുസരിച്ച് ചികിത്സ തേടണം. മനസ്സിലായല്ലോ? അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ പനികളൊന്നും കണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട എന്ന് വിചാരിച്ച് വീട്ടിൽ വെച്ചിരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ റെഗുലറായിട്ട് കാണിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. സോ ഹാവ് എ നൈസ് ഡേ. ബൈ ആൻഡ് ടേക്ക് കെയർ.